ഇന്ന് നമുക്ക് ജലദോഷവും ചുമയും പമ്പ കിടക്കാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാപ്പി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ഇടികല്ലിൽ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം, കുറച്ച് ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പനിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുക്കാം, തുളസിയിലയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു മിക്സ് നമുക്ക് 2 കപ്പ് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് ചുക്ക് കാപ്പിയുടെ പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ നോർമൽ കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ ശർക്കരയും ചേർത്താൽ മതി. ഈ ഒരു പാക്കറ്റിൽ ശർക്കരയൊക്കെ ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ വേറെ ശർക്കരയൊന്നും ചേർക്കുന്നില്ല. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം സിമ്മിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം. അപ്പോൾ ഈ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടും. അതുപോലെ തന്നെ ഈ 2 കപ്പ് വെള്ളം എന്നുള്ളത് 1.5 കപ്പായിട്ട് കുറയും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറിയ ചൂടോടുകൂടി ഇത് അരിച്ചിട്ടെടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കാപ്പി കുടിച്ചാൽ ചുമയ്ക്കും ജലദോഷത്തിനും ഒക്കെ ഒരു ശമനം കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.